Hi friends, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റർടൈൻമെന്റ് കീഴിലെ ഈ റിയാക്ഷൻ ആണ്. ആദ്യമേ നമ്മുടെ ലെജൻഡ് ആയിട്ടുള്ള AR റഹ്മാന് ബർത്ത്ഡേ വിഷസ് അറിയിക്കുന്നു. പിറന്നാൾ ആശംസകൾ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു വീഡിയോ ഉണ്ട്. സൺ പിക്ചേഴ്സിന്റെ ഒരു വീഡിയോ ആണ്. നമുക്ക് അതൊന്ന് കാണാം. അല്ലേ? കാണാം. പിന്നെന്താ? കാണാന്ന് പറയുമ്പോഴേക്കും കോള് ഒരു കോള് വന്നു. ചെറിയൊരു ഡിലേ. അതെ, ഒരു മിനിറ്റ്. ഓക്കെ, അതാ എന്താ കോള് കട്ടാവാണ്ട് സൗണ്ട് വരൂല. വല്ലാത്തൊരു കഷ്ടം. ഓക്കെ ഓക്കെ അല്ലേ? ഇനി ഫസ്റ്റ് ഒന്ന് കാണാം. അതെ, ഓക്കെ, റെഡി. Cinema world வந்து keyboard player. கிட்டத்தட்ட 15 வருஷம் சின்ன வயசுல வாசிச்சிருக்கேன். அந்த டைம்ல சினிமா மாதிரி ஒரு வெரைட்டி வந்துச்சு. என்ன டெய்லி அதே தான் வாசிச்சிருக்கோம். அப்போ நான் டிசைட் பண்ணிட்டேன். And the Oscar goes to Indian film history first time 2 award கையில பிடிச்சிட்டு உண்டான்னு வாங்கிட்டு வந்தாங்க. தமிழர்களின் அடையாளம், ஒட்டுமொத்த மக்களின் அடையாளம். പൊളിയാണല്ലോ. ഓ, ഹാപ്പി ബർത്ത്ഡേ ഇസൈ പുയൽ. പൊളിച്ചിട്ടോ. രക്ഷയില്ല. അടിപൊളി വീഡിയോ. കിടുക്കാച്ചി സാധനം. അതും കിടിലം വിഷ്വൽ. അതെ, മാരക സാധനം. അതും ഹിറ്റായ ഒട്ടുമിക്ക പാട്ടുകളുടെയും ചെറുതായിട്ട് എനിക്ക് എന്താന്നറിയില്ല, ബീജിയം ഈ മുട്ട് സാധനം എന്നാണ് പെട്ടെന്ന് എന്താ ഓവറാന്ന് നിങ്ങൾ പറഞ്ഞാലും വേണ്ടില്ല. എനിക്ക് അങ്ങനെയൊക്കെയാണ്. നീയാണ് ഈ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു. തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളി കളിക്കണ കുഞ്ഞിപ്പുഴു. ഓക്കെ ഓക്കെ. ഹലോ ഹലോ, AR റഹ്മാൻ. അപ്പോ ലെജൻഡ് AR റഹ്മാന്റെ ബർത്ത്ഡേ വിഷസ് അറിയിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. പറയുന്നുണ്ട് മ്യൂസിക്കൽ ജീനിയസ്. ഓ, കറക്റ്റ് ആണ്. ഒരു അത് തന്നെ മതി. അതെ, അത് ഒറ്റ കാര്യം മാത്രം മതി. വേറെ എന്ത് പറയാനാണ്? എന്തായാലും ഞങ്ങളുടെ വക അല്ലെ ഒരു ബർത്ത്ഡേ വിഷസ് വീണ്ടും തീർച്ചയായിട്ടും. കിഴി മച്ചന്മാരുടെ വക, പിന്നെ നമ്മുടെ ഫ്രണ്ട്സിന്റെ വക, എല്ലാവരുടെയും വക നമ്മുടെ ലെജൻഡ് ആയിട്ടുള്ള AR റഹ്മാന് ഹാപ്പി ബർത്ത്ഡേ. 1000 ജന്മദിനാശംസകൾ. അതെ, അപ്പൊ പോവല്ലേ? മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഒട്ടനെ വരാം. ബൈ.